Hi guys, തിരിച്ചു വന്നിരിക്കുന്ന വേറെ ഒരു പുതിയ വീഡിയോയുമായിട്ട്. ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോവുക മൈക്രോഫോൺ സൗണ്ട് ടെസ്റ്റ് സോണി WF-1000XM4 ഇയർബഡ്. ഇത് അവരുടെ പ്രീമിയം റേഞ്ച് ഇയർബഡ് ആണ്. ഇതൊരു 20,000 റുപ്പീസിന്റെ ഇയർബഡ് ആണ്. ഇതിനെ നമ്മൾ ഡിഫറെന്റ് സിനാരിയോസിൽ യൂസ് ചെയ്ത് നോക്കും ഇതിന്റെ മൈക്രോഫോൺ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയാണ്. പിന്നെ നമുക്ക് സംസാരിക്കാം ഇത് നിങ്ങൾക്ക് കോളിങ്ങിന് വേണ്ടിയിട്ട് വാങ്ങിക്കണോ അല്ലെങ്കിൽ വേറെ ഓപ്ഷൻസ് നിങ്ങൾക്ക് നോക്കാം. എന്നാൽ ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം, അത് കഴിഞ്ഞ് ഇനിയും സംസാരിക്കാം. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇടാതെ. ഈ സിനാരിയോയിൽ ഒത്തിരി കാറ്റുണ്ട്. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പം ഹെൽമെറ്റ് ഇട്ടിട്ട് പക്ഷേ ഹെൽമെറ്റിന്റെ വൈസർ ഓപ്പൺ വെച്ചാൽ ഈ സിനാരിയോയില് കാറ്റും ബാക്ക്ഗ്രൗണ്ടും ഒത്തിരി എഫക്ട് ചെയ്യില്ല. കാരണം മൈക്ക് ഇവിടെ അകത്താണ്. അത് കാരണം ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ബൈക്ക് ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ട് വൈസർ ക്ലോസ് ആക്കിയാൽ ഈ സിനാരിയോയില് കാറ്റ് ഒക്കെ അത്ര പ്രോബ്ലം ഇല്ല. ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അത്ര പ്രോബ്ലം ഇല്ല. കാരണം നമ്മുടെ മൈക്ക് ഹെൽമെറ്റിന്റെ അകത്താണ്. പക്ഷെ ഇവിടെ എക്കോ ക്രിയേറ്റ് ആവുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി ആ എക്കോ കൂടുതലല്ല എന്റെ സൗണ്ട് കേടാക്കുന്നില്ല. നിങ്ങൾക്ക് എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റും. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഒത്തിരി വെള്ളത്തിന്റെ അടുത്താണെങ്കിൽ, ഇപ്പം നമ്മൾ സീസൺസ് മോളിലെ വെളിയിൽ നിൽക്കുകയാണ്. ഇവിടെ ഒത്തിരി വെള്ളത്തിന്റെ സൗണ്ട് ഉണ്ട്. 70 വാട്ടർ ഫൗണ്ടൻസ് ഉണ്ട് ഇവിടെ. ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർ ആണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, ഇപ്പം നമ്മൾ ട്രാഫിക് സൗണ്ട് ടെസ്റ്റ് ചെയ്യുവാണ്. ഇപ്പം നമ്മൾ സീസൺസ് മോളിലും മാൻഡോറ മോളിലെ വെളിയിൽ നിൽക്കുകയാണ്. ഇവിടെ ഒത്തിരി ട്രാഫിക് ഒക്കെ ഉണ്ട്. സോ ഹോപ്പ്ഫുള്ളി എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഹോങ്കിങ് സൗണ്ടും വെഹിക്കിളിന്റെ സൗണ്ടും ബാക്കിയുള്ള സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഇതാണ് നിങ്ങൾക്ക് സൗണ്ട് കിട്ടാൻ പോകുന്നത്. നിങ്ങൾ ഫുഡ് കോർട്ടിലാണെങ്കിൽ, ഒരു മോളിലാണെങ്കിൽ, ഒത്തിരി ആൾക്കാരുടെ അടുത്താണെങ്കിൽ, ഈ സിറ്റുവേഷനിൽ ഇപ്പം ഒത്തിരി മിക്സ് സൗണ്ട് ആണ് ഇവിടെ. ഒത്തിരി മെഷീൻസിനൊക്കെ കടകളിൽ നിന്നൊക്കെ സൗണ്ട് വരുന്നുണ്ട്. പിന്നെ ടി വി ഓടുന്നുണ്ട്, മാച്ച് ഓടുന്നുണ്ട് ഇവിടെ. പിന്നെ പാട്ടൊക്കെ ഓടുന്നുണ്ട്. പിന്നെ ആൾക്കാരുടെ ഒച്ച, കുട്ടികളുടെ ഒച്ച, ഒത്തിരി ഡിഫറെന്റ് സൗണ്ട് ഉണ്ട്. ഹോപ്പ്ഫുള്ളി നിങ്ങൾ എന്റെ ഒച്ച ക്ലിയർലി കേൾക്കാൻ പറ്റുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കൂടുതൽ ഓവർ പവറിങ് അല്ല. ഓക്കെ, നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് സംസാരിക്കാം എന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്ന്. സോ ബേസിക്കലി ഏത് സിനാരിയോയിലും ഞാൻ ഇത് യൂസ് ചെയ്താലും എനിക്ക് എന്റെ ഒച്ച ഇഷ്ടപ്പെട്ടു. പക്ഷെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് കുറച്ചൊക്കെ വരുന്നുണ്ടായിരുന്നു. അത്ര ഇല്ലായിരുന്നു. ഇത് എബവ് ആവറേജ് പെർഫോമൻസ് ആണ്. എനിക്ക് ഇത് ഹെൽമെറ്റ് ഇല്ലാതെ യൂസ് ചെയ്തപ്പോൾ അതൊരു സർപ്രൈസിങ് ആയിരുന്നു. എനിക്ക് വിൻഡിന്റെ അത്ര എഫക്റ്റ് വന്നില്ല. എനിക്ക് മെയിൻ പ്രോബ്ലം വന്നത് മോൾ സിനാരിയോയിൽ, അവിടെ ഒത്തിരി ആൾക്കാരുള്ള ആ സ്ഥലത്താണെങ്കിൽ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് അവിടെ കുറച്ച് കൂടുതലായിരുന്നു. അതല്ലാതെ എനിക്കൊരു പ്രോബ്ലം വന്നില്ല. എനിക്ക് ഇതിന്റെ സൗണ്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇത് ഇപ്പത്തെ കറന്റ് ഇയർഫോൺസിലൊക്കെ നോക്കിയാൽ ഏറ്റവും നല്ല നോയ്സ് ക്യാൻസലിംഗ് ഇയർഫോൺ ആണ് നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾ പാട്ടൊക്കെ കേൾക്കുമ്പം അല്ലെങ്കിൽ ഇങ്ങനെ നടക്കുമ്പം ആ സമയം നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് നിങ്ങൾക്ക് വേണ്ടി വേണ്ട, അത് ഇത് നല്ലപോലെ ചെയ്യും. പക്ഷെ ഫോൺ കോളിന് വേണ്ടിയിട്ട് ഇത് എബവ് ആവറേജ് പെർഫോമൻസ് ആണ്. അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞു, നിങ്ങൾ കേട്ട് കഴിഞ്ഞു സൗണ്ട്. ഇപ്പൊ നിങ്ങൾ സ്വയം ഡിസൈഡ് ചെയ്യാം നിങ്ങൾക്ക് വേണ്ടി ഇത് നല്ലതാണോ ഇല്ലെന്ന്. ഇതിന്റെ ഞാൻ റിവ്യൂവിൽ ഇതിന്റെ ആക്ച്വൽ നല്ല ഫീച്ചറിനെ പറ്റി, ഇതിന്റെ സൗണ്ടിനെ പറ്റി, ഇതിന്റെ സോഫ്റ്റ്വെയറിനെ പറ്റി, ഇത് എന്തൊക്കെ സെറ്റിംഗ്സ് ഉണ്ട് അതിനെ പറ്റി ഞാൻ ഇതിന്റെ റിവ്യൂവിൽ പറയും. ഇത് ചുമ്മാ ഒരു മൈക്ക് സൗണ്ട് ടെസ്റ്റ് ആയിരുന്നു. അത് കാരണം ഞാൻ ഇവിടെ കൂടുതൽ പറയില്ല. എന്നാൽ അത്രേ ഉള്ളൂ ഈ വീഡിയോന് വേണ്ടിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ സെയിം വീഡിയോ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദിയിൽ കാണണമെങ്കിൽ എന്റെ വേറെ 2 ചാനലുണ്ട്. അതിന്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. എന്നാ ബൈ ബൈ.